പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് വീണ്ടും നിങ്ങൾ ഓരോരുത്തരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ మళ్ళీ స్వాగతం చేస్తున్నాము. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളോട് പറയുകയാണ്. ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మైన దేవుడు మీ అందరితో మాట్లాడుతున్నాడు. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54 അധ്യായം അതിന്റെ 17 വാക്യത്തിലൂടെ యెషయా గ్రంథము 54వ అధ్యాయము 17వ వచనం ద్వారా നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. నీకు విరోధముగా రూపింపబడిన ఏ ఆయుధం కూడా వర్ధిల్లదు. ഈ പകൽ പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളോട് പറയുകയാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല എന്ന് വേദപുസ്തകം പറയുന്നു. ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, నీకు విరోధంగా రూపింపబడిన ఏ ఆయుధమును కూడా వర్ధిల్లదు అని. അവൻ നിന്റെ തലമുറയ്ക്ക് വിരോധമായി, നിന്റെ ഭാവിക്ക് വിരോധമായി ശത്രു ഒരുക്കിയ ഒരു ആയുധവും നിനക്ക് ഫലിക്കത്തില്ല എന്ന് ഈ പകൽ പരിശുദ്ധമ പറയുകയാണ്. ఆమేన్. మీ యొక్క కుటుంబానికి విరుద్ధంగా, మీ యొక్క జీవితాలకి విరుద్ధంగా, మీ యొక్క సంతానంకి విరుద్ధంగా సాతాను లేకపోతే శత్రువు చేస్తున్న ప్రతి ఒక్క ప్లాన్స్ కూడా వర్ధిల్లదు అని పరిశుద్ధాత్మ చెప్తున్నాడు. ദാനിയേലിനെതിരെ ചിലർ പ്ലാനുകൾ ഒരുക്കി. దానియేలుకు విరుద్ధంగా కొంతమంది ప్లాన్స్ చేశారు. വേദപുസ്തകത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവന് വിരോധമായി ഒരുക്കിയവർ അത്ഭുതപ്പെടുമാറ് ദൈവപ്രവൃത്തി ദാനിയേലിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. దానియేలుకు విరుద్ధంగా చేసిన వాళ్ళు ఆశ్చర్యపడిపోయేంత రకంగా దేవుడు దానియేలు జీవితంలో అద్భుత కార్యాలు జరిగించాడు. അവൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ദൈവം ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് വിരോധമായി പ്ലാനുകൾ ഒരുക്കി നിങ്ങളുടെ തകർച്ച കാണുവാൻ, നിങ്ങൾ ഇല്ലാതാകുന്നത് കാണുവാൻ കാത്തിരിക്കുന്നവർ അത്ഭുതപ്പെടുന്ന നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കുമെന്ന് ഈ പകൽ പരിശുദ്ധാത്മ പറയുകയാണ്. మీ యొక్క తగ్గింపు లేకపోతే మీ యొక్క అవమానము చూడాలని, మీ యొక్క నిందలు చూడాలని ఆశపడే మీ యొక్క శత్రువులు ఆశ్చర్యపడిపోయేంత రకంగా దేవుడు మీ జీవితంలో అద్భుతాలు చేయబోతున్నాడు. ആമേൻ. ഒരു മൊർദെഖായിക്കെതിരെ ഒരു ഹാമാൻ, ആമേൻ, അവനെ ഇല്ലാതാക്കുവാൻ, അവൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുവാൻ അവൻ കഴുമരം ഒരുക്കി. మోర్దెకాయికి విరుద్ధంగా మోర్దెకాయిని ఈ యొక్క లోకం నుంచే తప్పించాలని ఆ యొక్క హామాను అతనికి విరుద్ధంగా ఒక ఉరికమ్మని చేపించాడు. അവന്റെ പ്ലാനുകളെ മുഴുവൻ തകർത്തുകൊണ്ട് ദൈവപ്രവൃത്തി സംഭവിപ്പാനിടയായി. హామాని యొక్క ప్లాన్స్ అన్నిటిని దేవుడు తొలగించి దేవుని యొక్క మహా అద్భుతంని అక్కడ జరిగించాడు. ഹാമാൻ ഒരുക്കിയ കുരുക്കിൽ മൊർദെഖായി വീണില്ല, മറിച്ച് അവൻ തന്നെ വീഴുവാനിടയായി. హామాను మోర్దెకాయి కొరకు చేపించిన ఆ యొక్క ఉరికమ్మం మీద మోర్దెకాయి కాకుండా హామానే చనిపోవడం జరిగింది. പകൽ ഞാൻ പറയട്ടെ, ശത്രു നിനക്കെതിരെ ഒരുക്കുന്ന കെണിയിൽ നീ വീഴത്തില്ല, അവൻ വീഴാൻ പോകുകയാണ്. ఆమేన్. ఈ రోజు కూడా నేను మీ అందరితో చెప్తున్నాను, సాతాను లేకపోతే శత్రువు మీ కొరకు సిద్ధం చేస్తున్న ఆ యొక్క గుంటలో మీరు కాదు పడబోయేది, ఆ శత్రువే పడబోతున్నాడు. ആമേൻ. എത്ര പേർ ഇന്ന് പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు విశ్వాసం ఉంచుతున్నారు? ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുകയാണ്, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో మాట్లాడుతున్నాడు. സഹോദരങ്ങളെ, നിങ്ങളോട് ആത്മാവ് വിളിച്ചു പറയുകയാണ്, ప్రియ సహోదరులారా, మీ అందరితో పరిశుద్ధాత్మ చెప్తున్నాడు, നിനക്ക് വിരോധമായി വരുന്ന ഒരു ആയുധവും ഫലിക്കയില്ല, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. మీకు విరుద్ధంగా రూపింపబడుతున్న లేకపోతే చేస్తున్న ఏ ఒక్క ఆయుధము కూడా వర్ధిల్లదు అని పరిశుద్ధాత్మ చెప్తున్నాడు. ഞാൻ ഈ പകൽ നിങ്ങളോട് ഒരു പ്രവചന ശബ്ദമായി വിളിച്ചു പറയട്ടെ, ఈ యొక్క ఉదయకాల సమయంలో ఒక ప్రవచనాత్మ పూర్వకంగా నేను మీ అందరితో നിന്റെ మాట్లాడుతున్నాను. തകർച്ച കാണുവാൻ ആഗ്രഹിക്കുന്നവർ കണ്ട് അത്ഭുതപ്പെടുന്ന നിലയിൽ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. మీ యొక్క నాశనము కొరకు ఎదురు చూసే వాళ్ళందరి ముందట మీ యొక్క హెచ్చింపు లేకపోతే మీ యొక్క ఉన్నత స్థానము చూపించే అంత రకంగా దేవుడు మీ జీవితంలో అద్భుతాలు చేయబోతున్నాడు. വിശ്വസിക്കുന്നവർ ദൂതൻ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. విశ్వసించే వాళ్ళు ఈ యొక్క ప్రవచనాన్ని ఆమేన్ చెప్పి స్వీకరించండి. അതെ, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. మీకు విరోధంగా రూపింపబడుతున్న ఈ ఆయుధం కూడా వర్ధిల్లదు. God bless you all. దేవుడు అందరిని దీవించి ఆశీర్వదించును గాక. Amen. ఆమేన్.